ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളത് ചെയ്യാൻ പോകുന്ന ഒരു ഹലുവയാണ്. ഹലുവ ഉണ്ടാക്കുന്നത് നമ്മുടെ തണ്ണിമത്തനം കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താനായിട്ട് പ്രത്യേകം ഓർമ്മിപ്പിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 3/4 കിലോ, 1 കിലോൻ്റെ അടുത്ത് തണ്ണിമത്തനം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ടാണ് എടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ അടുത്ത പരിപാടി, തണ്ണിമത്തനാണ് മെയിൻ ഐറ്റം, അതുകൊണ്ടാണല്ലോ ഹൽവ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് കുറച്ച് ഏലക്കായ പൊടിച്ചെടുത്തിട്ടുണ്ട്, ഒരു 150 ഗ്രാം പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഒരു 150 ഗ്രാം തന്നെ ബട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂനട്ട്, ബദാം, ഇതെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വറുത്തെടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം നമ്മുടെ ആ തണ്ണിമത്തനൊക്കെ കുരുവൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നല്ലോണം അടിച്ചെടുക്കണം. അതിൻ്റെ ആ വെള്ളം മാത്രം മതി. അതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കണേ. കാരണം നമുക്ക് ഇതൊന്നും വേണ്ട, കട്ടിയുള്ളതൊന്നും വേണ്ട, നല്ല വെള്ളം മാത്രം മതി നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം നല്ല കളറുള്ള തണ്ണിമത്തനാണ്, അതുകൊണ്ട് ഞാൻ കളറൊന്നും ഉപയോഗിക്കുന്നില്ല. ആ നാച്ചുറലായിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. നമ്മളതിൻ്റെ ഒരു ചെറിയൊരു ബൗൾ എടുക്കുക. ആ ബൗളിലേക്ക് നമ്മുടെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഉണ്ടാകുന്നുണ്ട്. അതിനകത്തേക്ക് കുറച്ച് തണ്ണിമത്തൻ്റെ ജ്യൂസ് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. കാരണം ഇത് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് അധികം കട്ടകളില്ല നമുക്കത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മൊത്തം തണ്ണിമത്തനിലേക്ക് ജ്യൂസിലേക്ക് നമുക്കത് ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി മൊത്തം മിക്സ് ചെയ്യാം. അതിനുശേഷം ഒരു പാൻ എടുത്തിട്ട് കുറച്ച് ബട്ടർ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ആദ്യം എന്ന് വെച്ചാൽ നമ്മുടെ ഡ്രൈ നട്ട്സ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. കാഷ്യൂനട്ട്, അങ്ങനെയുള്ള അതിനകത്തുള്ള ബദാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് വറുത്തെടുത്തിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. വെറുതെ ബ്രൗൺ ആക്കുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഒന്ന് അപ്പം തന്നെ എടുത്ത് വയ്ക്കുക. വലിയതായിട്ട് നമ്മൾ എന്താ പറയുക, കരിച്ചെടുക്കണമെന്നും ആവശ്യം വേണ്ട. ഇനി ആ ബട്ടറിലേക്ക് തന്നെ നമ്മൾ അടുത്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മുടെ ആ തണ്ണിമത്തം നമ്മൾ ജ്യൂസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് അതിനകത്തേക്ക് ഒഴിക്കുക. കാരണം തീ കുറച്ച് ഒഴിക്കണേ, കാരണം പെട്ടെന്ന് നമ്മൾ എണ്ണയിലേക്ക് ഒഴിക്കുമ്പോൾ സമയത്ത് പലപ്പോൾ പൊങ്ങി വരും. നമുക്കിനി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം കുറച്ച് ഫ്ലെയിം കൂട്ടി വയ്ക്കണം, അതൊന്ന് പെട്ടെന്ന് തിളയ്ക്കാനായിട്ട്. അതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഞാൻ കളറ് നോക്കിയേ, ഞാൻ ഒരു തുള്ളി കളർ ചേർത്തിട്ടില്ല. നമ്മൾ നല്ല മധുരമുള്ളതും അതേപോലെ തന്നെ നല്ല കളറുള്ള തണ്ണിമത്തനായിരുന്നു. അതുകൊണ്ട് കളറൊന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യം നമുക്ക് വന്നില്ല. ഒന്ന് തിളക്കട്ടെ. ഒന്ന് തിളച്ച് നമുക്കിത് വറ്റി കുറുകി ഒന്ന് ഡ്രൈ ആവണം. ഹൽവ ആക്കി എടുക്കണ്ടേ നമുക്കിത്. നമ്മുടെ പരിപാടി തുടങ്ങി പതുക്കെ തിളച്ച് തുടങ്ങി ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ആ കോൺഫ്ലവറിൻ്റെ ഇട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതായി പോകും, അടുക്കി പിടിച്ച് പോകും. നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കാതെ നമ്മുടെ തണ്ണിമത്തനൊക്കെ തിളച്ചു. ആ തിളച്ചതിന് ശേഷം നമ്മുടെ ഷുഗർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കും. ഞാനിപ്പോൾ കുറച്ച് ഇട്ടിട്ടുള്ളൂ, 150 ഗ്രാം ഇട്ടിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് തണ്ണിമത്തന് ഷുഗർ കുറവാണെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയിട്ട് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിന് ഹൽവയിൽ ഷുഗർ ചേർക്കാം. മധുരം കൂടുന്നതോടെ നല്ല ടേസ്റ്റ് കൂടുന്നു മാത്രം. നല്ലോണം ഒന്ന് ഡ്രൈ ആക്കിക്കൊണ്ടിരിക്കുക. ആ പഞ്ചസാരയൊക്കെ ഒന്ന് ഇതാവണ്ടേ, അതിനകത്ത് അലിഞ്ഞ് മൊത്തം നമ്മുടെ ആ വെള്ളമൊക്കെ ശരിക്കും പോയി തണ്ണിമത്തൻ ഒന്ന് ഡ്രൈ ആവണം. ഇളക്കാനായിട്ട് മറക്കരുത്. അതുമാത്രം ഞാൻ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതാ കുറച്ച് ബട്ടർ ആ സമയത്ത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബട്ടർ ആഡ് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. അതിനുശേഷം ഒന്ന് വറ്റി തുടങ്ങിയെന്ന് കാണുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് ആ ഏലക്കായപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മതി, ധാരാളമാണ്. ഇതാ നമ്മുടെ ഏകദേശം വെള്ളമൊക്കെ പോയി വറ്റി തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ തണ്ണിമത്തൻ. കണ്ടില്ലേ, കുറച്ച് ടൈറ്റ് ആവാൻ തുടങ്ങി. എപ്പോഴും ഇളക്കലും നിർത്തരുത്, ഇളക്കിക്കൊണ്ടേയിരിക്കണം. കണ്ടോ, ചെറുതായിട്ട് ടൈറ്റായി. നിർത്തരുത്, ഒരിക്കലും കൈ വിട്ടു പോരുത്. കാരണം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യാനായിട്ട്. കുറച്ചുകൂടി ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി വീണ്ടും ഇളക്കാം. ഞാൻ ഇങ്ങനെ ഇളക്കാമെന്ന് പറയാനില്ല, നമ്മൾ ഇളക്കണം, നിർത്തരുത്. ഇതാ ശരിക്കും കട്ടിയായി തുടങ്ങി. 15 മിനിറ്റിനുള്ള ഹൽവ റെഡിയാണ്. ശരിക്കും കട്ടിയായി തുടങ്ങി. കണ്ടില്ല, ആ സൈഡിൽ നിന്നൊക്കെ വിട്ടു പോകുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ 150 ഗ്രാമാണ് ആദ്യം ബട്ടർ ചേർത്തെങ്കിൽ പിന്നെയും ഒരു 100 ഗ്രാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് 3 സ്റ്റെപ്പായിട്ട് ചേർത്തുകൊണ്ടിരിക്കണം. ഈ ടൈമിൽ നമ്മുടെ ആ കാഷ്യൂനട്ട് വറുത്ത് വെച്ചായിരുന്നില്ല, അത് നമുക്ക് കാഷ്യൂനട്ടും ബദാമൊക്കെ വറുത്ത് വെച്ചായിരുന്നു, അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതായത് ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും ഇളക്കുക. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പിസ്താക്കി ഇടാം, ബദാം ഇടാം, കാഷ്യൂനട്ട് ഇടാം. നിങ്ങളുടെ ഇഷ്ടം പോലെ കിട്ടണ ഡ്രൈ നട്ട്സ് ഇട്ട് കൊടുക്കുക, ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക. നട്ട്സ് അല്ല, ഫ്രൂട്ട്സ്. നട്ട്സ് കുറച്ച് കൂടുതൽ ഇട്ടാൽ അത്രയ്ക്ക് ടേസ്റ്റ് വരും.
ഇതാ എല്ലാ സൈഡിൽ നിന്നും എടുത്ത് കോരി കോരി മറച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. മൊത്തം വിട്ട് തുടങ്ങി. നമ്മുടെ ഹൽവ ഏകദേശം റെഡി ആവാനായിട്ടിരിക്കുകയാണ്. നമ്മുടെ സെറ്റായിട്ടുണ്ട് ഏകദേശം. കുറച്ചുകൂടി ബട്ടർ ഒഴിച്ച് ഒന്നും കൂടി സെറ്റ് ചെയ്യാം. ഈ ടൈമിൽ നമ്മുടെ ഹൽവ വയ്ക്കാനുള്ള പാത്രം ഒന്ന് ബട്ടർ ഒഴിച്ച് വെക്കണം നമ്മൾ. അപ്പോഴാണ് അത് എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. എന്നാൽ നമ്മൾ അതിനകത്തേക്ക് ഡ്രൈ ആയ നമ്മുടെ ഹൽവ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് മൊത്തം ഒന്ന് ലെവൽ ചെയ്ത് വെക്കണം. കാരണം നമുക്കൊരു ഷേപ്പിൽ കിട്ടണമല്ലോ. ആ മേൽഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം നമ്മൾ. നമ്മുടെ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഒന്ന് ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്യുമ്പോഴായ നല്ല ഒരു ഇതിനകത്തങ്ങോട്ട് കിട്ടും. ഇനി ഇത് നമുക്കൊരു 2 മണിക്കൂർ 3 മണിക്കൂർ മാനുവൽ ടെമ്പറേച്ചറിൽ നമുക്ക് പുറത്ത് വയ്ക്കാം. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. നമുക്ക് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു 3 മണിക്കൂർ, 2 മണിക്കൂർ മതി, പക്ഷെ ഒരു 3 മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ ചൂടൊക്കെ പോയി നല്ല കറക്റ്റ് പെർഫെക്റ്റ് ഹൽവ ആയിട്ട് നമുക്ക് കിട്ടും. ഇത്രേ ഉള്ളൂ വാട്ടർമെലൺ ഹൽവ. വളരെ സിമ്പിളാണ്. ഞാൻ ഇത് കട്ട് ചെയ്ത് നോക്കട്ടെ. നമുക്ക് ആദ്യം ഇതെന്ത് ചെയ്യണം, ഒരു പ്ലേറ്റിലേക്ക് മാറ്റണം. ആ സൈഡൊക്കെ നമുക്കൊന്ന് ആദ്യം ഒന്ന് വിടിയിച്ചു കൊടുക്കണം. കാരണം വേറെ ഒന്നും തേക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി ബട്ടർ തേച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വിട്ടുപോരും അത്. ഇനി നമുക്ക് മുകളിലൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിനകത്തേക്ക് കമത്തി എടുക്കാം. അതിനുശേഷം കഴിച്ചു നോക്കണമല്ലോ ഈ സാധനം. നല്ല സൂപ്പറായിട്ടായിരിക്കും. കാരണം വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല. ആ കളറ് തന്നെ പ്യുവർ തണ്ണിമത്തൻ്റെ കളറാണ്. ഞാൻ ഒരു കളറും ഞാൻ ആഡ് ചെയ്തിട്ടില്ല അതിനകത്ത്. ഇത് വളരെ സോഫ്റ്റാണ്. കണ്ടില്ലേ എന്ത് സോഫ്റ്റാണെന്നറിയോ? അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലതാണെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കിയതിന് ശേഷം കമൻ്റ് ഒന്ന് വന്ന് നമ്മളോട് പറയുക. അപ്പോൾ നിങ്ങളെന്തെങ്കിലും പറയുമ്പോഴാണ് നമുക്ക് ഇതേപോലെ നല്ല നല്ല പുതിയ ഡിഷുകൾ ഉണ്ടാക്കാനായിട്ടുള്ള തോന്നുന്നത്. ഇതൊക്കെ കണ്ടില്ലേ? അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈം ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താനായിട്ട് ഞാൻ എല്ലാവരോടും പ്രത്യേകം ഓർക്കും. അപ്പോൾ നമ്മളിടുന്ന പുതിയ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ. പിന്നെ രസമാണെന്ന് കണ്ടില്ലേ? ഉണ്ടാക്കി നോക്ക്, പൊളിക്കും, ഒന്നും പറയാനില്ല.